പിന്നെ അതല്ലാതെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. അത് നിങ്ങൾ മിസ് ചെയ്തു. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ രണ്ടുപേരും കുറച്ച് ദിവസമായിട്ട് ഒരു ഈവനിങ് വ്ലോഗ് ആയിട്ട് വന്നേക്കണേണ്. ഈവനിങ് വ്ലോഗ് ആയതും നമുക്ക് ചായ കുടിക്കണ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് വൈകിട്ടോട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ഇയാള് വേഗം തന്നെ ക്രിസ്മസ് പോലെ ഒരു കേക്ക് ഒക്കെ. മെയിൻ ആയിട്ട് ഈ കേക്കിന് വേറൊരു സംഭവം ഉണ്ടല്ലോ, ഞങ്ങള് പറഞ്ഞു തരാം. അത് വഴികെ വരും വീഡിയോയില്. അപ്പൊ എന്തായാലും ഞാൻ കേക്ക് മുറിക്കണേന്ന്, അപ്പൊ എല്ലാരും കേക്ക് മുറിക്കണേന്റെ സെപ്പറേറ്റ് വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഞാക്ക് വിശക്കണ കൊറേ ദിവസമായാലും എനിക്കൊരു പ്ലം കേക്ക് വേണമെന്നും പറഞ്ഞിട്ട് എന്റെ കൂടെ കൊറേ ദിവസമായിട്ട് പുറകെ കിടക്കണുണ്ട്. അപ്പൊ ഇന്ന് ഞാനൊരു പ്ലം കേക്ക് മേടിച്ച്, പ്ലം കേക്ക് വേണം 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 എന്ന് പറഞ്ഞിട്ട് ചേട്ടാ അത് തിന്നോട്ടിരിക്കണേ. ഇല്ല, ക്യാഷ് ആയിട്ട് എടുത്തതാ. അപ്പൊ ഞാൻ മുറിക്കാൻ വേണ്ടി പോണേ കേട്ടാ. കേക്ക് മുറിക്കാൻ നോക്കുമ്പോഴത്തേക്കും കറണ്ട് പോയി, അതുകൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് തരണം കേട്ടോ. കേക്ക് നല്ല പോലെ ഞങ്ങൾ ചെറുത്തു, നല്ല കേക്കാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും കേക്കല്ലേ അടിപൊളിയാ. ഞാൻ ക്യാമറ പിടിച്ചോണ്ടിരിക്കുമ്പോ കേക്ക് നീട്ടിക്കുവാൻ എനിക്ക് ഇപ്പൊ തിന്നാൻ പറ്റൂല. ഞാൻ പറ്റൂല. അപ്പൊ ഞാൻ അന്നേരം തിന്നിട്ട് ഞാൻ പൊതിച്ചു നിന്നു, എനിക്ക് വേണം വേണം നിന്നിട്ടു. കറണ്ട് പോവുകയും ചെയ്തു കഴിച്ചു, എന്ത് ചെയ്യാനാണ്. ആ കറക്റ്റ് സമയത്ത് തന്നെ കരണ്ട് പോയിട്ടാ. പിന്നെ ഇന്ന് സുജി ചേച്ചി വന്നില്ല, സുജി ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അവര് വന്നു കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവര് പോയട്ടാ. ഇനിയിപ്പോ നാളെയോ മറ്റന്നാളോ വരുമായിരിക്കുമല്ലോ, എപ്പോഴാ വന്നേന്ന് അറിയില്ലട്ടാ. നാളെ ഒരു വൈകുന്നേരം പരിപാടി ഉണ്ട്. അപ്പൊ നാളെ ചേച്ചി ഞങ്ങൾ ഉണ്ടാവുള്ളൂ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ചേട്ടനെ ഇന്ന് ചേച്ചി വിട്ടത്. പ്രത്യേകിച്ച് ഇനി ഇനി അടുത്ത പരിപാടിയിലോട്ടല്ലേ നമുക്ക് കാണുന്നാല. ഒറ്റക്ക് ഇരുന്ന് തട്ടണട്ടാ. കൈസ് ഓക്കെ എനിക്ക് തരാതെ മുന്തിരിയും കാലിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതെ, ചോറ് കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്തിരി കഞ്ഞി കുടിച്ചോളുന്നു. പക്ഷെ അതെ കേക്ക് മൊത്തം ഇരുന്ന് ഷുഗർ വരും, ഷുഗർ വരും. ഞാൻ ഒരു പീസ് ആപ്പിള് പോലത്തെ മുന്തിരില്ലേ അത് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തിന്ന ഇത്രയും മധുരവും കേറ്റിട്ട് ഇപ്പൊ ജിമ്മിന് പോവാൻ പോണേട്ടാ. കള്ളൻ ഡയറ്റ് ആണ്. പക്ഷെ ഞാൻ ചായയിൽ മാത്രമുള്ള ഡയറ്റ്, മധുരം എനിക്ക് കണ്ടാലും ഞാൻ തിന്നു അല്ലേ. ഇത് പ്ലം കേക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, പ്ലം കേക്ക്. പിന്നെ ഇയാൾക്ക് വേണ്ടി ഇത്രയും ഭയങ്കര കഷ്ടം. കേക്കില് ഏകദേശം ഇയാൾക്ക് 30% അതെ 350 ഗ്രാം ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. 250 ഞാൻ തന്നിട്ടുള്ളൂ അല്ലെ. ആ ശരിയാണ്. അയ്യോ സോറി. 150 പിന്നെ അതല്ലാതെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. അത് നിങ്ങൾ മിസ് ചെയ്തത് എന്ന് വെച്ചാൽ, ഞാൻ ആ സാധനം മിച്ചായി പോകുമ്പോഴത്തേക്കും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതിലോട്ട് വാ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ ഒരു സംഭവം കാണിച്ചു തരാമെന്ന്. അപ്പൊ നമ്മുടെ അമ്മമാർക്കും അനിയത്തിമാർക്കും പിന്നെ ചേച്ചിമാർക്കും എല്ലാവർക്കും പറ്റിയ ഒരു ഐറ്റമാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാന്നാലേ ഞാൻ പറയുന്നുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മള് പിരീഡ്സ് ആവുന്ന ടൈമില് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ പാഡല്ല, നൈറ്റിൽ വേറെ പാഡ് യൂസ് ചെയ്യുന്നു. കുറെ പേരെങ്കിലും ഉണ്ടാവും, ചിലവർക്ക് ഇത് അറിയാൻ പാടില്ലായിരിക്കും നൈറ്റിൽ വേറെ പാഡ് യൂസ് ചെയ്യാം എന്നുള്ളത്. അതായത് നമ്മൾ രാവിലെ എഴുന്നേക്കുമ്പോൾ നമ്മുടെ കട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഈ ബ്ലഡ് ആയിട്ടുണ്ടാവും ചില ടൈമിൽ. അതായത് നമ്മളെ ആദ്യത്തെ ഒരു 3-4 ദിവസം ചേർക്കുമ്പോൾ ചിലവർക്ക് ഓവർഫ്ലോ ഉണ്ടാകുന്ന ടൈമായിരിക്കാം. ആ ടൈമില് ബ്ലഡ് ചിലപ്പോൾ നമ്മൾ കിടക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ലീക്കായിട്ട് നമ്മുടെ ബെഡിലും ഡ്രസ്സിലൊക്കെ ആവാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഒരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എവർടീനിന്റെ റിലാക്സ് നൈറ്റ് അൾട്രാ സാനിറ്ററി പാഡ്സ്, ഇതാണ് സംഭവം. ഇത് ഞാനിപ്പോ രണ്ടാമത്തെ പാഡാണ് വാങ്ങിയേക്കുന്നത്. ഇതിന് ആദ്യത്തെ പാഡ് മൊത്തം കംപ്ലീറ്റ് ഒരു ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് വാങ്ങിയിട്ട് ഇപ്പൊ തീർന്നിട്ട് രണ്ടാമത് ഞാൻ എവർടീനിന്റെ പേര് വാങ്ങിയതാണ്. ഇത് നമുക്ക് 40 പാഡുകൾ ഉണ്ടാവും കണ്ടാ. നൈറ്റ് മാത്രം നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതിന്റെ 40 പാഡ് നല്ല ഭംഗിയില്ല. അതായത് കണ്ടില്ലേ നല്ല, മറ്റേ പാഡ് ഞാൻ നേരത്തെ കാണിച്ചു, ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പാഡ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇറക്കി വെച്ചേക്കണേ കേട്ടോ. ഇതിനകത്ത് 40 പാഡ്സ് ഉണ്ട്. ഇതിന്റെ സൈസ് XXL കേട്ടോ, XXL. പിന്നെ അതേപോലെ തന്നെ ഇത് ഫുൾ കോട്ടൺ ആണ്. പിന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നീം ആൻഡ് സഫ്ലോറ ആണ് കേട്ടോ അടങ്ങിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 3x ഫാസ്റ്റർ അബ്സോർപ്ഷൻ ആണ്. ഇത് എല്ലാവരും യൂസ് ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക്
അല്ല എല്ലാരും എന്ന് വെച്ചാല് നൈറ്റ് ഇതേപോലെ തന്നെ ഓഫ് ഫ്ലോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഇതേപോലെ ഡ്രസ് ലിക്കിങ് ആവുന്നവർക്കും എല്ലാവർക്കും ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറ്റിയതാണ് ഇത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, പിന്നെ അങ്ങനെയുള്ള മീഷോ അങ്ങനെയുള്ള സംഭവങ്ങളിൽ എല്ലാത്തിലും ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 499 രൂപയുണ്ട് ഇതിന്റെ റേറ്റ്. ഇത് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറെ നാൾ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നൈറ്റ് ഇപ്പൊ 7 days ആണ് നമുക്ക് പീരീഡ്സ് ഒക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ 7 minutes നമ്മൾ പോകണം. അങ്ങനെ തന്നെ 40 നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ കുറച്ചാളും കൂടി യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. പിന്നെ ഓവർഫ്ലോ ഉള്ള ടൈമിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു സംഭവം ഫ്രീയും കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഇതിനൊപ്പം ഒരു ചെറിയൊരു സംഭവം കൂടി ഫ്രീ കിട്ടുന്ന അത് ഞാൻ കാണിച്ചു തരാം. ക്രാമ്പ് ഓയിൽ, ക്രാമ്പ് ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പെയിൻ കാര്യങ്ങളൊക്കെ വരൂലേ, വയറുവേദന വരുമ്പോഴത്തേക്കും ആ പെയിനുള്ള സ്ഥലത്ത് വയറുവേദനയൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് വെറുതെ ഒന്ന് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്കും പെയിൻ കാര്യങ്ങളൊക്കെ നല്ലൊരു ഇതുണ്ടാവും. നമ്മൾ വയറുവേദന എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളിൽ ഒരു 80% ആൾക്കാർ അനുഭവിക്കുന്ന ഒരു സംഭവമാണ് പീരീഡ്സിൻ്റെ ടൈമിൽ. പിന്നെ പാഡിനെ പറ്റി ഇനി കൂടുതൽ പറയാൻ വേണ്ടി പിന്നെയുള്ളതെന്ന് പറയുന്നത് നമുക്ക് ബ്ലഡ് നമുക്ക് ഒരുപാട് പോകുമ്പോൾ നമുക്ക് നല്ലപോലെ അധികം പുറത്തോട്ട് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലവണ്ണത്തെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൽ ഡബിൾ ഫ്ലക്സ് സിസ്റ്റം ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയാൻ വിട്ടുപോയി. ഭയങ്കര തിന്നാണ് ഈ പാഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ലെങ്ത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലപോലെ ലെങ്ത്ത് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ മറ്റു പാഡിനെ വെച്ചിട്ട് ലെങ്ത്ത് കൂടുതലാണ്. നമ്മൾ മറ്റേ സാധാരണ ഡെയിലി യൂസ് ചെയ്യുന്ന പാഡ് വെച്ച് നമ്മൾ നൈറ്റ് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കണ്ട് തിരിഞ്ഞ് പറഞ്ഞ് വരുമ്പോഴേക്കാം എങ്ങനെയായാലും ബ്ലഡ് ആവും നമ്മുടെ പാൻറ്റീസിലൊക്കെ എങ്ങനെയായാലും ആവും ഇല്ലേ. കാരണം നമ്മൾ കിടന്ന് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും എൻ്റെയൊക്കെ മിക്കപ്പോഴൊക്കെ അങ്ങനെ ആവുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ വെർത്തിൻ്റെ റിലാക്സ് നൈറ്റ് പാഡ് വാങ്ങിയത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രിക്ക് രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇതിനകത്തൊക്കെ ഇങ്ങനെ ആയിരിക്കും വയറ് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ മറ്റു പാഡ് വെക്കണ പോലെയുള്ള നമുക്ക് മറ്റേ പാഡ് ഈ പാഡ് വെച്ചിട്ട് നമ്മൾ പാഡ് വെച്ചിട്ടുള്ളൊരു ഫീലേ ഉണ്ടാവില്ല. കാരണം അത്രയും തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും എന്താ പറയുക കട്ടിയില്ല ശരിക്കും പറഞ്ഞു അറിയില്ല ഇത് വെച്ചിട്ടുണ്ടല്ലോ. മറ്റു പാഡ് എന്ന് പറഞ്ഞാൽ വീർത്ത് വീർത്ത് ഇരിക്കുന്ന പോലെ തന്നെ എനിക്ക് അങ്ങനത്തെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഭയങ്കര പാഡുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ബ്ലഡ് വരുമ്പോഴത്തേക്കും കുറച്ച് അതായത് ബ്ലഡ് വരുമ്പോഴത്തേക്കും ഇച്ചിരി വീർത്ത് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിനകത്ത് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് അങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ഇതിനകത്ത് എന്താ പറയുക ഒട്ടും നമ്മുടെ ഭയങ്കരമായിട്ട് വലിച്ചെടുക്കും ബ്ലഡ് വയറ് വന്നു കഴിഞ്ഞാൽ ബ്ലഡ് പെട്ടെന്ന് വലിച്ചെടുക്കും. അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പരമാവധി എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഈ പാഡിൻ്റെ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇത്ര നേരം നിങ്ങൾക്ക് പറഞ്ഞല്ലോ തന്നെ ഞാൻ ഇനിയൊന്ന് കാണിച്ചു കൂടി നിങ്ങൾക്ക് തരാം കേട്ടോ. അത് പശയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തിന്നാണ്. പിന്നെ ഇതിപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത്ര ഉണ്ട്. ഇതാണ് സത്യം കൊണ്ട് പാഡിൻ്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ തിന്നായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ല പെട്ടെന്ന് ബ്ലഡ് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ ഇച്ചിരി കളർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോയി കേട്ടോ. ഒഴിക്കല്ല അപ്പം തന്നെ അതായത് ബ്ലഡ് ഇത്തിരി വീണാലും നമ്മളിപ്പോൾ ഒരു ഇത്തിരി ബ്ലഡ് വീണാലും അതൊക്കെ തന്നെ വലിഞ്ഞങ്ങളും പോകുന്നുണ്ട്. നോക്കി കണ്ടില്ലേ അപ്പം തന്നെ വലിഞ്ഞ കേട്ടോ ബ്ലഡ് നല്ലപോലെ. പിന്നെ അതുപോലെ തന്നെ ഒഴിച്ച് ഉടനെ തന്നെ വീട്ട് വരിക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ എങ്ങനെയാണ് പാഡ് തിന്നായിട്ട് വെച്ചത് അതേപോലെ തന്നെ ഐഡിയ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നിങ്ങളിത് കാണിച്ചു കൊടുത്ത് പറഞ്ഞാൽ മാത്രം പോലല്ലോ കാണിച്ചു കൊടുത്ത് തരണമല്ലോ. അപ്പം അതുപോലെ തന്നെ നോക്കി ഞാനിത് ഇങ്ങനെ ഒപ്പിയൊപ്പി എടുത്ത് കയ്യിൽ നോക്കിയിട്ടും നമ്മുടെ കയ്യിലോ അങ്ങനെ ഒന്നും ആവണമില്ല. കളവോ കാര്യമോ ഒന്നും വരുന്നില്ല. ഓക്കെ ആയിട്ടുണ്ട് കയ്യിലിട്ടില്ല. ഇങ്ങനെ ഉരച്ച് കാണിച്ചിട്ട് കളവും എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിൽ ആവണില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ പാഡ് കൊണ്ട് നമുക്ക് യാതൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചൊറിച്ചിൽ കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഈ പാഡ് യൂസ് ചെയ്യുമ്പോൾ. ഞാനിപ്പോൾ എവർത്തിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഞാൻ യൂസ് ചെയ്യണതിൽ വെച്ച് ബെറ്റർ പാഡിൻ്റെ എവർത്തിൻ്റെ പാഡുകളാണെങ്കിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞത് അതിൻ്റെ 499 ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് എല്ലാവരും ചെക്ക് ചെയ്യുക. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നല്ല പുറത്ത് നല്ല മഴ നടക്കുന്നത് കാരണം ഇച്ചായി ഇന്ന് ലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നി. കാരണം പുള്ളിക്കാരൻ ജിമ്മിൽ പോയേക്കണം. ജിമ്മിൽ പോയിട്ട് ഇനി വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. ഭയങ്കര രാത്രിയാവും. ഇത്ര നേരമായില്ലേ. ഇനി വല്ല കറണ്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കുകയും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇനി നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ, ബൈ ബൈ.